പ്രിയജനമേ സ്തുതിഗീതങ്ങൾ പാടാം തിരുനാഥനായി പ്രിയജനമേ. ഭയമോടെ ഭക്തിയോടെ ബഹുമാനത്തോടെ ബലിയേകാം, അണയാം അനുഗമിക്കാം അനുരഞ്ജിതരായി ബലിയേകാം. ബലിയർപ്പിക്കാൻ വരുവിൻ അൽത്താര മുന്നിൽ പ്രിയജനമേ സ്തുതിഗീതങ്ങൾ പാടാം തിരുനാഥനായി പ്രിയജനമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടു കൂടെ. നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലും പ്രതിവചന സങ്കീർത്തനത്തിലും കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. ഒന്നാമത്തെ വായനയിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ എന്താണ് ഹൃദയം കഠിനമാക്കുന്നത് എന്നും വിവരിക്കുന്നുണ്ട്. വിശ്വാസമില്ലാത്ത ഹൃദയമാണ് കഠിന ഹൃദയം. ഈ ദീപലിയുടെ ആരംഭത്തിൽ ഈ അൾത്താരയ്ക്ക് ചുറ്റും നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ അവിശ്വാസത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് നയിക്കാനായിട്ട്, കഠിന ഹൃദയമാണെങ്കിൽ അതിനെ മൃദുലമായൊരു ഹൃദയമാക്കാനായിട്ട് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കഠിന ഹൃദയമായ നിമിഷങ്ങളെ ഓർത്ത്, അവിശ്വാസത്തിൻ്റെ നിമിഷങ്ങളോർത്ത് കർത്താവിനോട് നമുക്ക് മാപ്പപേക്ഷിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവത്തോടും വിചാരത്താലും പ്രവൃത്തിയാലും ഉപേക്ഷിച്ചാലും ഞാൻ വളരെ പാപം ചെയ്തു പോയി. എന്റെ പിഴ ആകയാൽ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരുടെ വിശുദ്ധരോടും സഹോദരങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കേണപേക്ഷിക്കുന്ന ജനത്തിൻ്റെ പ്രാർത്ഥന സ്വർഗീയ കാരുണ്യത്തോടെ ശ്രവിക്കണമേ. അങ്ങനെ അവർ ചെയ്യേണ്ടവ കാണാനും കണ്ടവ നിവർത്തിക്കാനും ശക്തരാകുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്, സഹോദരരെ, പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണം പോലെ ഉണ്ടായ പ്രകോപനത്തിലുണ്ടായതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ നിങ്ങളുടെ പിതാക്കന്മാർ 40 വർഷം എന്നെ പരീക്ഷിക്കുകയും എൻ്റെ പ്രവൃത്തികൾ കാണുകയും ചെയ്തു.
അതിനാൽ ആ തലമുറയോട് ഞാൻ കോപിച്ചു പറഞ്ഞു, അവർ സദാ തങ്ങളുടെ ഹൃദയത്തിൽ തെറ്റു ചെയ്യുന്നു. എൻ്റെ വഴികൾ അവർ മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്തു പറയുന്നത് പോലെ അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല. എൻ്റെ സഹോദരരെ, ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിൽ ആരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങൾ ഉള്ള കാലത്തോളം എല്ലാ ദിവസവും നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ. ഇത് നിങ്ങൾ പാപത്തിൻ്റെ വഞ്ചനയാൽ കഠിനഹൃദയരാകാതിരിക്കുവാനാണ്. എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൽ പങ്കുകാരാകുകയുള്ളൂ. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. വരുവിൻ, നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്താം. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം, നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജഗണം. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ മെരിബായിൽ മരുഭൂമിയിലെ മസ്സായിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. അന്ന് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, എൻ്റെ പ്രവൃത്തി കണ്ടിട്ടും അവർ എന്നെ പരീക്ഷിച്ചു. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ 40 സംവത്സരം ആ തലമുറയോട് എനിക്ക് നീരസം തോന്നി. വഴി പിഴയ്ക്കുന്ന ഹൃദയം കൂടിയ ജനമാണിത്. എൻ്റെ വഴികളെ അവർ ആദരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ലെന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. യേശു രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവ് നിങ്ങളോടുകൂടെ. മർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. അക്കാലത്ത് ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കരുണ തോന്നി പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലാ ഇടങ്ങളിലും നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ സുവിശേഷം.
പണ്ടും ഇന്നും കുഷ്ഠരോഗമെന്നത് മനുഷ്യകുലമാകെ വെറുക്കുന്ന, പേടിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെയൊക്കെ പുരോഗതി കൊണ്ട് നമുക്കിടയിൽ കുഷ്ഠരോഗം അത്ര വ്യാപിച്ചിട്ടില്ല. ഒരു കാലത്ത് കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ തൻ്റെ കുടുംബത്തിൽ നിന്നും, തൻ്റെ അയൽപക്കങ്ങളിൽ നിന്നും, തൻ്റെ സമൂഹത്തിൽ നിന്നും, തൻ്റെ മതത്തിൽ നിന്നും പുറത്താണ്. കുഷ്ഠരോഗം വന്നാൽ നമുക്കറിയാം, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അഴുകി ഇല്ലാതാകാവുന്ന ഒരവസ്ഥയാണ്. കൈകാലുകളിൽ, വിരലുകളിൽ തുടങ്ങി മുഖത്തിലെ മൂക്കും ചുണ്ടുമൊക്കെ അഴുകി ആകെ വികൃതമായി പോകുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ രോഗത്തിൻ്റെ എന്തെങ്കിലും ഒരു ലക്ഷണം വന്നു തുടങ്ങിയാൽ ആ മനുഷ്യൻ ദൈവത്തിൻ്റെ ശാപത്തിന് വിധേയനായി എന്ന് കരുതപ്പെടുന്ന ഒരു കാലമായിരുന്നു. ഇന്നത്തെ ഈ ഒരു സുവിശേഷ പശ്ചാത്തലത്തിൽ ഈ ഒരു രോഗത്തിൻ്റെ കഠിനതയും ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വലിയ വിഷമവും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ശാരീരികമായും ആത്മീയമായും തനിക്ക് ശുദ്ധി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ കരച്ചിലാണ്, നിലവിളിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിന് മറുപടിയായിട്ട് യേശുവിൻ്റെ പ്രതികരണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. മർക്കോസ് സുവിശേഷകൻ എഴുതുന്നു, യേശുവിന് കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചു. ഇതൊരിക്കൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. കാരണം കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നവർ പോലും അശുദ്ധനായി തീരും എന്ന് കരുതുന്ന ഒരു സാമൂഹ്യ മതപരമായിട്ടുള്ള പശ്ചാത്തലത്തിലാണ് യേശുവിൻ്റെ കരുണ കൈനീട്ടി അവനെ സ്പർശിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. കരുണ തോന്നി എന്ന് പറയുന്ന ഈ ഒരു തർജ്ജമ, ഇത് എഴുതപ്പെട്ടിരിക്കുന്ന ഗ്രീക്ക് ഭാഷയിൽ കുറച്ചുകൂടി ഒരു തീക്ഷ്ണമാണ്. അതായത് അവൻ്റെ ഉള്ളലിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ തർജ്ജമ ചെയ്യാം. അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരാളുടെ ആന്തരിക അവയവങ്ങളൊക്കെ ഉലയുന്നതിനെയാണ് ഈ ഒരു ക്രിയ കൊണ്ട് സാധാരണഗതിയിൽ ഗ്രീക്ക് ഭാഷയിൽ സൂചിപ്പിക്കുക. അതായത് ഈ മനുഷ്യൻ്റെ കഷ്ടാവസ്ഥ കണ്ടുകൊണ്ട് തൻ്റെ ശരീരത്തിൽ അത് അനുഭവിക്കുന്ന ആ ഒരു അലിവ്, ആ ഒരു അനുകമ്പയാണ് യേശുവിൽ നമ്മളിവിടെ കാണുന്നത്. എന്നിട്ട് യേശു അവനെ സ്പർശിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യാശയോടുകൂടിയിട്ട് മുന്നോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കട്ടെ. അതായത് യേശുവിന് നമ്മുടെയൊക്കെ മേൽ കരുണ തോന്നുന്നുണ്ട്. നമ്മൾ ഏതൊരവസ്ഥയായാലും നമ്മളെ തൊടാനായിട്ട് അവിടത്തേക്ക് മനസ്സുണ്ട്, നമ്മളെ സ്പർശിക്കാനായിട്ട് അവർക്ക് അവിടത്തേക്ക് മനസ്സുണ്ട്. നമുക്കറിയാം, മനുഷ്യരായിരിക്കുന്ന എല്ലാവരും, എന്തുകൊണ്ട് ഏത് ജീവജാലങ്ങൾക്കും സ്പർശനം ആവശ്യമുണ്ട്. നമ്മളെ ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട്, ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട്, ഒന്ന് തൊടാനായിട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയുടെ പല ഘട്ടങ്ങളിലും മാതാവിൻ്റെയും പിതാവിൻ്റെയും മറ്റുള്ളവരുടെയും സ്പർശനം ഏറെ ആവശ്യമുണ്ടെന്ന് മനഃശാസ്ത്രമൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും നമുക്കൊരു സ്പർശനം ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ദൈവത്തിൻ്റെ ഒരു സ്പർശനം നമുക്ക് ആവശ്യമുണ്ട്. നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നമ്മളെ കരുണയോടുകൂടി നമ്മളെ സ്പർശിക്കുന്ന ഒരു യേശുവിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളെയും അവിടുത്തെ മുമ്പിലേക്ക് കൊണ്ടുചെന്നാൽ അവിടെ നമ്മളെ തൊടും. കരുണയോടുകൂടി അവിടെ നമ്മൾ തൊടും. നമ്മൾ ശുദ്ധരാക്കപ്പെടും. നമ്മെ സ്പർശിക്കുന്ന യേശു മറ്റുള്ളവരെയും സ്പർശിക്കാനായിട്ട് നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അതെപ്പോഴും കൈകൊണ്ട് തന്നെ സ്പർശിക്കണമെന്നില്ല. നമ്മുടെ ഒരു പ്രോത്സാഹനം കൊണ്ട്, നമ്മുടെ ഒരു പ്രത്യാശ നിറഞ്ഞൊരു വാക്കുകൊണ്ടൊക്കെ മറ്റുള്ളവരുടെ ജീവിതങ്ങളെ സ്പർശിക്കാനായിട്ട് കർത്താവ് ഇന്ന് നമ്മളെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദൈവബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യമായി തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ സ്പർശനം കടന്നു വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്നൊരു പക്ഷേ ഈ കുഷ്ഠരോഗിയെ പോലെ യേശു നേരിട്ട് വന്ന് നമ്മളെ സ്പർശിക്കില്ലായിരിക്കും, പക്ഷേ അവിടുത്തെ വചനത്തിന് നമ്മളെ സ്പർശിക്കാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്. ഈ കൂദാശകൾക്ക് നമ്മളെ സ്പർശിക്കാനുള്ള ശക്തിയുണ്ട്. പ്രത്യേകിച്ചും വിശുദ്ധ കുർബാനയ്ക്കും കുംഭസാരത്തിനും നമ്മളെ സ്പർശിക്കാനുള്ള യേശുവിൻ്റെ സ്പർശനമാണ് ഈ കൂദാശകളിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. നമ്മളെ തന്നെ ഈ ഒരു സ്പർശനത്തിന് മുട്ടുകുത്തി അവിടത്തോട് നമുക്ക് അപേക്ഷിക്കാം, യേശുവേ എന്നെ തൊടണമേ. അതുപോലെ തന്നെ ഈ ദിവ്യബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ എൻ്റെ വാക്കുകൊണ്ടും എൻ്റെ പ്രവൃത്തി കൊണ്ടും എൻ്റെ സാമീപ്യം കൊണ്ടും മനോഭാവം കൊണ്ടും തൊടാനുള്ള, യേശുവിൻ്റെ ഉപകരണങ്ങളായിട്ട് മാറാനുള്ള ആ വലിയ കൃപ എനിക്ക് നൽകണമേ എന്ന് കൂടി നമുക്ക് ഈ ദിവ്യബലിയിൽ പ്രാർത്ഥിക്കാം. അൽത്താരമുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ, കാഴ്ചകളോടൊപ്പം മാമക ഹൃദയവും കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. കാഴ്ചകളേക അൽത്താരമുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ, കാഴ്ചകളോടൊപ്പം മാമക ഹൃദയവും കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. ആകുലമാകും ഇടുന്നു, ആകുലമാകുമെൻ മാനസം നാദാ, അൽത്താരമുന്നിൽ ഞാൻ നീകിടുന്നു. ഇടറുന്ന വഴികളിൽ അനുദിനം നീങ്ങുന്ന എളിയവരെന്നെയും സ്വീകരിക്കൂ. ഇടറുന്ന വഴികളിൽ അനുദിനം നീങ്ങുന്ന എളിയവരെന്നെയും സ്വീകരിക്കൂ. കാഴ്ചകളേക അൽത്താരമുൻ ഞാൻ നിൽപ്പൂ, കാഴ്ചകൾ കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. ഈ സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിൽ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവെ, അങ്ങേ ജനത്തിന്റെ കാഴ്ചയർപ്പണം അങ്ങേക്ക് പ്രീതികരമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി വിശുദ്ധീകരണം വീണ്ടെടുക്കാനും ഭക്തിയോട് പ്രാർത്ഥിക്കുന്നവ പ്രാപിക്കാനും ഇടയാകുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടു കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അതുചിതവും ന്യായവുമത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങേ പ്രിയപുത്രൻ വഴി അങ്ങ് മനുഷ്യവർഗത്തിൻ്റെ സ്രഷ്ടാവായിരിക്കുന്നത് പോലെ ഏറ്റവും കാരുണ്യവാനായ ഉദ്ധാരകനുമാണ്.
ആകയാൽ സർവസൃഷ്ടിജാലങ്ങളും യഥായോഗ്യം അങ്ങേക്ക് സേവനമനുഷ്ഠിക്കുകയും വീണ്ടെടുക്കപ്പെട്ട സകലതും സമുചിതമായി അങ്ങയെ സ്തുതിക്കുകയും അങ്ങേ വിശുദ്ധർ ഒരേ ഹൃദയത്തോടെ അങ്ങയെ വാഴ്ത്തുകയും ചെയ്യുന്നു. അതിനാൽ ഞങ്ങളും സകല മാലാഖമാരോടും കൂടെ ആഹ്ലാദ പുരസ്സരം നിരന്തരം അങ്ങയെ വാഴ്ത്തി സ്തുതിച്ച് പ്രകീർത്തിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും
പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവ് കാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. തന്നെ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും ആയിടേണം. അന്നു വേണ്ടുന്നു ആഹാരമെന്നും ഞങ്ങൾക്ക് നൽകുമാറായിടേണം. അന്യതന്ത്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തന്ത്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങൾ എപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുക്കളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നത് ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിലെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിലെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിലെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. സ്വീകാര്യമായ ഔഷധവുമായി ദൈവത്തിൻ കുഞ്ഞാടിതാ, ലോകത്തിൻ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ ദിവ്യമാമീ വിരുന്നിൽ ക്ഷണിതാക്കളാകുവോർ അനുഗ്രഹീതർ. കർത്താവേ, നീ എൻ ഭവനത്തിൽ വരുവാൻ യോഗ്യത എനിക്കില്ല. അവിടുന്ന് അരുൾ ചെയ്താൽ അതുമാത്രം.
കാണുവാൻ ദാഹമേറെയാ. എന്റെ ഹൃദയത്തിൽ നിൻ സ്നേഹസാന്ത്വനം സത്യസാക്ഷിയായി നല്ല ദൈവമേ, നിത്യജീവനായി നിന്റെ വാക്കുകൾ ഒന്നു മാത്രമാണെന്റെ ആശ്രയം. സ്നേഹിതാ, എന്റെ സ്നേഹിതാ, നിന്നെ കാണുവാൻ ആശയേറെയാ. ഓ, നിന്റെ സ്നേഹം ഞാൻ അറിഞ്ഞു നാഥാ. തൻ ചോര ചിന്തി നീ മരിച്ചെനിക്കാ. സ്നേഹിതർക്കു വേണ്ടി തന്റെ ജീവനർപ്പിക്കുന്നതിൽ ചൊല്ലിയൊരു നായകൻ കാൽവരി. സ്നേഹിതാ, എന്റെ സ്നേഹിതാ, നിന്നെ കാണുവാൻ ആശയേ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയോട് കേണുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ രഹസ്യങ്ങളാൽ അങ്ങ് പരിപോഷിപ്പിക്കുന്നവരെ അങ്ങേക്ക് പ്രീതികരമായ പ്രവർത്തന ശൈലിയിലൂടെ യോഗ്യമായി ശുശ്രൂഷ ചെയ്യാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിനു നന്ദി. ഉണ്ണീശോയോടുള്ള നൊവേന. ഞങ്ങൾക്ക് വേണ്ടി ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ, അങ്ങയെ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ ഔസേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. ഒരുക്കിയ രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്
അങ്ങയെ കണ്ട ആനന്ദ നിർവൃതി അടഞ്ഞ ശിമയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവൃത്തികൾ നിറഞ്ഞൊരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്ന ഈശോയെ ഞങ്ങളുടെ മക്കൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യമെന്ന് അരുളി ചെയ്യുകയും ചെയ്ത ഈശോയെ ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. കൃതജ്ഞതാർപ്പണം. മാമുദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കൂദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. നസറത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കുവാൻ ആവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു പുതിയ മാനവ ലോകത്തിനു വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുമ്പിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നിശബ്ദമായി നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്ക് വേണ്ടി ഉണ്ണീശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. അങ്ങയുടെ സഹായം തേടിവരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ വരുന്ന തിരുനാൾ ദിനങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ്. ഫീസ്റ്റ് മാസ് 14-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കുണ്ടായിരിക്കും. നമ്മുടെ നോട്ടീസിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എല്ലാവരും ഓർക്കുക. ഫീസ്റ്റ് മാസ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കും, അതുപോലെ തന്നെ ഞായറാഴ്ച 15-ാം തീയതി സീറോ മലബാർ റീത്തിലുള്ള കുർബാന വൈകുന്നേരം 4 മണിക്കും ഉണ്ടായിരിക്കുന്നതാണ്. ശനിയാഴ്ച 1 മണിക്കും ഞായറാഴ്ച 4 മണിക്കും. പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന.
കുരിശിന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.